നമുക്ക് തെർമോഡൈനാമിക്സിന്റെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. അതായത് K2 എക്സാംസിന് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ തേർഡ് സെമിസ്റ്റർ K2 എക്സാംസിന് എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഹീറ്റ് എഞ്ചിൻ, ഹീറ്റ് പമ്പ്, എഫിഷ്യൻസി, COP ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്. അപ്പൊ അതിന്റെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. A heat engine used to drive a heat pump. The heat transfer from the heat pump are used to heat the water circulating through the radiators of building. The efficiency of heat engine is 27% and the COP of the heat pump is 4. Evaluate the ratio of the heat transfer to the circulating water to the heat transfer to the heat engine. അപ്പോൾ ഇവിടെ ഈ ക്വസ്റ്റ്യൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട 4 ടേംസ് എന്ന് പറയുന്നത് ഹീറ്റ് എഞ്ചിൻ, എഫിഷ്യൻസി, ഹീറ്റ് പമ്പ്, COP. ഈ 4 ടേംസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അത് ക്വസ്റ്റ്യൻസിന്റെ അകത്ത് ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹീറ്റ് എഞ്ചിൻ പറയുന്നത് ഇൻ ടേംസ് ഓഫ് എഫിഷ്യൻസിയിലാണ് പറയുന്നത്. നമുക്ക് ഹീറ്റ് എഞ്ചിന്റെ പെർഫോമൻസ് കണ്ടുപിടിക്കണമെങ്കിൽ എഫിഷ്യൻസിയിലാണ് കണ്ടുപിടിക്കുന്നത്. ഹീറ്റ് പമ്പിന്റെ പെർഫോമൻസ് ആണെങ്കിൽ ഇൻ ടേംസ് ഓഫ് COP, അതായത് കോഎഫിഷ്യന്റ് ഓഫ് പെർഫോമൻസ് എന്ന് പറയും. അതിനാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇതൊക്കെ പ്രധാനപ്പെട്ട കുറെ ടെക്നിക്കൽ ടേംസ് ആണ്. നമ്മൾ എവിടെ ഇന്റർവ്യൂ പോയാലും അങ്ങനെയൊക്കെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കുറെ ടേംസ് ആണ്. അപ്പൊ ഇതിന്റെ അകത്ത് 4ാമത് പറഞ്ഞിരിക്കുന്നത് ഹീറ്റ് ട്രാൻസ്ഫർ ടു ദ സർക്കുലേറ്റിംഗ് വാട്ടർ ഡിവൈഡ് ബൈ ഹീറ്റ് ട്രാൻസ്ഫർ ടു ദ ഹീറ്റ് എഞ്ചിൻ. ഇങ്ങനെ ഒരു ടേം ആണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറയുന്നത്. ഈ 4ാമത് ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ടേം നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ഹീറ്റ് എഞ്ചിന്റെ വർക്കിംഗ് എന്താണെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ എഫിഷ്യൻസി എന്താണെന്ന് നമുക്ക് അറിയണം. അതുപോലെ തന്നെ ഹീറ്റ് പമ്പും അതിന്റെ COP എന്തുവാന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഹീറ്റ് എഞ്ചിൻ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഹീറ്റ് എഞ്ചിൻ ഞാൻ ജസ്റ്റ് വരയ്ക്കാം. ഹീറ്റ് എഞ്ചിന് ഫസ്റ്റ് വേണ്ടത് നമ്മളൊരു ഹീറ്റ് എഞ്ചിൻ വരയ്ക്കുക. ഇതൊരു ജസ്റ്റ് ഒരു ഡയഗ്രമാറ്റിക് റെപ്രസെന്റേഷൻ ആണ്. ഡയഗ്രമാറ്റിക് റെപ്രസെന്റേഷൻ്റെ അകത്ത് ഫസ്റ്റ് ഹീറ്റ് എഞ്ചിൻ, അത് കഴിഞ്ഞ് 2 റിസർവയർ വേണം. ഇത് വർക്ക് ചെയ്യാണ്. ഈ ഹീറ്റ് എഞ്ചിൻ വർക്ക് ചെയ്യുന്ന ഹീറ്റ് എഞ്ചിൻ ആണെങ്കിൽ ഇവിടെ 2 റിസർവയർ വേണം. അതായത് ഇതൊരു ആക്ച്വലി ഒരു ഹൈ ടെമ്പറേച്ചർ റിസർവയർ ആണ്. അതിനെ നമുക്ക് സോഴ്സ് എന്ന് പറയാം. സോഴ്സ് ഇൻ ടെമ്പറേച്ചർ T1 ആൻഡ് ദെൻ നമുക്കൊരു സിങ്ക് വേണം. സിങ്ക് ലോ ടെമ്പറേച്ചർ റിസർവയർ ആയിരിക്കും. സിങ്കിന്റെ ടെമ്പറേച്ചർ നമ്മൾ T2 എന്ന് പറഞ്ഞ് റെപ്രസെന്റ് ചെയ്യുന്നു. ഇവിടെ ഈ ഹീറ്റ് എഞ്ചിൻ നമ്മൾ ആക്ച്വലി ഇവിടെ ഹീറ്റ് എഞ്ചിൻ ചെയ്യുന്നത് സോഴ്സിൽ നിന്ന് ഒരു Q1 എമൗണ്ട് ഓഫ് ഹീറ്റ് എനർജി അബ്സോർബ് ചെയ്യും. എന്നിട്ട് ഇതിന്റെ ഒരു പാർട്ടിനെ ഇവിടെ വർക്കായിട്ട് കൺവേർട്ട് ചെയ്യും. വർക്ക് W എന്നാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. പിന്നെ മിച്ചം വരുന്ന ഒരു വേസ്റ്റേജ് ഓഫ് എനർജി ആണ്. അതിനെ നമുക്ക് Q2 എന്ന് വിളിക്കാം. ആ Q2 സിങ്കിലോട്ട് റിജക്ട് ചെയ്യും. ഇതാണ് ബേസിക് ആയിട്ടുള്ള വർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പം ഹീറ്റ് എഞ്ചിന്റെ വർക്കിംഗ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ടത് ഹീറ്റ് എഞ്ചിൻ ഈസ് എ ഡിവൈസ് വിച്ച് റിസീവ്സ് heat from a high temperature source, then convert a part of this heat to work and reject the remaining heat to a low temperature sink. It should operate in cycle. ഇതൊരു സൈക്ലിക് പ്രോസസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇതൊരു സൈക്ലിക് പ്രോസസ്സാണ്. അപ്പം ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ T1 ഷുഡ് ഗ്രേറ്റർ ദാൻ T2. ഇങ്ങനെ ഒരു കണ്ടീഷനും ഇവിടെ വേണം. ഇപ്പൊ നമുക്ക് ഇത് അതായത് ഹീറ്റ് എഞ്ചിന്റെ ഡയഗ്രാം കംപ്ലീറ്റ് ആയി. ഇപ്പൊ ഇത്രയും ടേംസ് ചെയ്ത് കഴിഞ്ഞാൽ ഹീറ്റ് എഞ്ചിന്റെ ഡയഗ്രാം ആയി. ഇനി നമുക്ക് ഇതിന്റെ എഫിഷ്യൻസിയാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്. നമ്മൾ ഏത് ഡിവൈസിന്റെയും എഫിഷ്യൻസി കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ഇൻപുട്ടും വേണം, ഔട്ട്പുട്ടും വേണം. നമുക്ക് ഏത് ഡിവൈസ് തന്നിട്ടും അതിന്റെ എഫിഷ്യൻസി കണ്ടുപിടിക്കാൻ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഔട്ട്പുട്ട് ഡിവൈഡ് ബൈ ഇൻപുട്ട്, ഇതാണ് നമ്മൾ ആക്ച്വലി എടുക്കുന്നത്. ഇവിടുത്തെ ഔട്ട്പുട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ആക്ച്വലി ഇവിടുത്തെ ഔട്ട്പുട്ട് W ആണ്. W നെറ്റ് വർക്ക് ഡൺ എന്ന് പറയും. നെറ്റ് വർക്ക് ഡൺ. ഇവിടുത്തെ ഇൻപുട്ട് എന്ന് പറയുന്നത് Q1 ആണ്. അതായത് സോഴ്സിൽ നിന്ന് അബ്സോർബ് ചെയ്യുന്ന എനർജിയാണ് Q1, ഹീറ്റ് എനർജിയാണ് Q1. ഇവിടെ Q2 എന്ന് പറയുന്നത് വേസ്റ്റ് ആണ്. അത് നമ്മളിപ്പോൾ എടുക്കുന്നില്ല. അപ്പൊ നമുക്ക് W നെറ്റ് ഡിവൈഡ് ബൈ Q1 എന്ന് പറയുന്നത് ഇക്വേഷൻ കിട്ടി. നമുക്ക് ക്വസ്റ്റ്യൻസിന്റെ അകത്ത് W നമുക്ക് ഡയറക്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ ഈ ഇക്വേഷൻ മതി. ഇവിടെ നമുക്ക് W നെറ്റ് എന്താണെന്ന് തന്നിട്ടില്ല. അപ്പൊ ഇതിന് ഇൻ ടേംസ് ഓഫ് ഹീറ്റ് എനർജിയിലോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുക. ഇവിടെ W നെറ്റ് ഈസ് ഈക്വൽ ടു നമുക്ക് എങ്ങനെ എഴുതാം? Q1 മൈനസ് Q2 എന്ന് എഴുതാം. Q1 മൈനസ് Q2. ഈ Q1 മൈനസ് Q2നെ നമ്മൾ ഈ ഇക്വേഷനെ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നു. അങ്ങനെ നമുക്ക് കിട്ടുന്നതാണ് efficiency eta is equal to
Q1 മൈനസ് Q2 ഡിവൈഡ് ബൈ Q1. ഇതിനെ നമുക്ക് സിംപ്ലിഫൈ ചെയ്ത് ഇങ്ങനെ എഴുതാം. ഈറ്റ ഈസ് ഈക്വൽ ടു 1 മൈനസ് Q2 ബൈ Q1 എഴുതാം. അപ്പൊ ഇതാണ് ഹീറ്റ് എഞ്ചിന്റെ എഫിഷ്യൻസി. അപ്പൊ ഈ ഇക്വേഷൻ നമുക്ക് ഈ ഇക്വേഷൻ ഒന്നും കാണാൻ പഠിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് വിത്തിൻ സെക്കൻഡ് നമുക്കിത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഒരു മെത്തേഡ് നമ്മൾ യൂസ് ചെയ്താണ്. നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് നമ്മൾ ഹീറ്റ് പമ്പാണ് നോക്കുന്നത്. ഹീറ്റ് പമ്പ് HP. അപ്പൊ നമ്മൾ ഹീറ്റ് പമ്പ് നമ്മൾ വരയ്ക്കുന്നത് നമ്മൾ ജസ്റ്റ് അതിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഒരു നമ്മൾ സെന്ററിലാണ് ഹീറ്റ് പമ്പ് കൊടുക്കുന്നത്. പിന്നെ ഈ ഹീറ്റ് പമ്പ് വർക്ക് ചെയ്യാൻ വേണ്ടി രണ്ട് സാധനങ്ങൾ, അതായത് മറ്റേതുപോലെ തന്നെ ഹീറ്റ് എഞ്ചിൻ പോലെ തന്നെ ഇവിടെ ഫസ്റ്റ് ഒരു ബോഡിയാണുള്ളത്. ഒരു ബോഡിയിൽ T1 ടെമ്പറേച്ചർ ആണുള്ളത്. അതുപോലെ തന്നെ താഴെ നമുക്ക് അറ്റ്മോസ്ഫിയർ ആണ്. അറ്റ്മോസ്ഫിയറിൽ T2 ടെമ്പറേച്ചർ. ഇവിടെ ആക്ച്വലി ഹീറ്റ് പമ്പ് എന്ന് പറയുന്നത് ഹീറ്റ് പമ്പ് ഈസ് എ ഡിവൈസ് വിച്ച് ഓപ്പറേറ്റ്സ് ഇൻ സൈക്കിൾ ആൻഡ് മെയിൻറ്റെയിൻ എ ബോഡി അറ്റ് ടെമ്പറേച്ചർ ഹയർ ദാൻ ദ സറൗണ്ടിങ്സ്. അതായത് ഒരു ബോഡിയുടെ ടെമ്പറേച്ചർ നമുക്ക് സറൗണ്ടിങ്സിനെക്കാളും കൂട്ടി നമുക്ക് നിർത്തണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹീറ്റ് പമ്പ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ചെയ്യുന്നത് നമ്മളിവിടെ ആക്ച്വലി ഇവിടെ വർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മറ്റേ ഹീറ്റ് എഞ്ചിന്റെ കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് വർക്ക് കിട്ടുകയാണ്. ഇവിടെ നമ്മൾ ഒരു വർക്ക് ഹീറ്റ് പമ്പ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വർക്ക് നമ്മൾ കൊടുക്കുന്നു, ഒരു എക്സ്റ്റേണൽ വർക്ക് നമ്മൾ കൊടുക്കുന്നു. ഈ എക്സ്റ്റേണൽ വർക്ക് നമ്മൾ കൊടുക്കുമ്പോഴത്തേനും ഇവിടെ ഒരു Q2 എമൗണ്ട് ഓഫ് ഹീറ്റ് എനർജി അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഈ ഹീറ്റ് പമ്പ് അബ്സോർബ് ചെയ്യും. എന്നിട്ട് Q1 എന്ന് പറയുന്ന ഒരു എനർജി ഈ ബോഡിക്ക് കൊടുക്കും. അതാണ് ഇവിടെ ആക്ച്വലി നടക്കുന്നത്. ഇവിടെ നമുക്ക് വർക്ക് എന്ന് പറയുന്ന സാധനം, അതായത് നെറ്റ് വർക്ക് എന്ന് പറയുന്നത് നമുക്ക് Q1 മൈനസ് Q2 എന്ന് പറഞ്ഞെടുക്കാം. അതായത് ബേസിക്കലി ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ ഡയഗ്രാം. നമ്മൾ ഹീറ്റ് പമ്പ് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡയഗ്രാം വെച്ചിട്ട് ജസ്റ്റ് ഹീറ്റ് പമ്പ് ഈസ് എ ഡിവൈസ് വിച്ച് ഓപ്പറേറ്റ്സ് ഇൻ സൈക്കിൾ ആൻഡ് മെയിൻറ്റെയിൻ എ ബോഡി അറ്റ് ടെമ്പറേച്ചർ ഹയർ ദാൻ സറൗണ്ടിങ്സ്. ഇതാണ് ഇതിന്റെ ഡെഫിനിഷൻ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹീറ്റ് പമ്പിന്റെ കംപ്ലീറ്റ് കാര്യങ്ങളാവും. ഈ ഹീറ്റ് പമ്പ് നമ്മൾ പറയുന്നത് കോഎഫിഷ്യന്റ് ഓഫ് പെർഫോമൻസിനാണ് നമ്മൾ പറയുന്നത്. അതിന്റെ പെർഫോമൻസ് പറയുന്നത്, അതായത് നമുക്ക് COP. ഈ COP ആക്ച്വലി കണ്ടുപിടിക്കുന്നത് ഔട്ട്പുട്ട് ഡിവൈഡ് ബൈ ഇൻപുട്ട് എന്ന ഈ മെത്തേഡ് യൂസ് ചെയ്ത് തന്നെയാണ് കണ്ടുപിടിക്കുന്നത്. ഇവിടെ ഔട്ട്പുട്ട് എന്തുവാ? ഇവിടെ ആക്ച്വലി ഔട്ട്പുട്ട് എന്ന് പറയുന്നത് Q1 ആണ്. നമുക്ക് Q1 എമൗണ്ട് ഓഫ് ഹീറ്റ് ആണ് നമുക്ക് ബോഡിക്ക് കിട്ടുന്നത്. ഇതാണ് ഔട്ട്പുട്ട്. അതായത് ഇവിടെ Q1 ഡിവൈഡ് ബൈ ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് എന്ന് പറയുന്നത് W, നെറ്റ് വർക്ക് ഡൺ W. ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്തെഴുതാം. COP is equal to Q1 ഡിവൈഡ് ബൈ Q1 മൈനസ് Q2 എന്ന് പറഞ്ഞെഴുതാം. ഇതാണ് ആക്ച്വലി നമ്മുടെ ഹീറ്റ് പമ്പിന്റെ COP എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഹീറ്റ് എഞ്ചിനായി അതിന്റെ എഫിഷ്യൻസി കിട്ടി, ഹീറ്റ് പമ്പ് ആയി COP ആയി. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇവിടെ ഈ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് എ ഹീറ്റ് എഞ്ചിൻ യൂസ്ഡ് ടു ഡ്രൈവ് എ ഹീറ്റ് പമ്പ്. അതായത് ഒരു ഹീറ്റ് എഞ്ചിൻ ഒരു ഹീറ്റ് പമ്പ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുക. അപ്പൊ ഇവിടെ നമ്മളിപ്പം ഹീറ്റ് എഞ്ചിനും കണ്ടു, ഹീറ്റ് പമ്പും കണ്ടു. പിന്നെ ഇതിനെ രണ്ടിനെ കൂടെ കമ്പൈൻ ചെയ്തേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഈ ഹീറ്റ് എഞ്ചിനും ഹീറ്റ് പമ്പും കൂടെ കമ്പൈൻ ചെയ്ത് വർക്ക് ചെയ്യുന്നു. അതായത് ഹീറ്റ് എഞ്ചിന്റെ വർക്ക് യൂസ് ചെയ്തിട്ട് ഹീറ്റ് പമ്പ് വർക്ക് ചെയ്യുന്നു. അതാണ് ഇവിടുത്തെ ആക്ച്വൽ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇവിടെ ചെയ്യുന്നത് നമുക്ക് ഫസ്റ്റ് ഹീറ്റ് എഞ്ചിൻ നമുക്ക് വരയ്ക്കാം. ഹീറ്റ് എഞ്ചിൻ ഈ ഹീറ്റ് എഞ്ചിനിൽ നിന്നുള്ള ഈ വർക്ക് എടുത്തിട്ടാണ് ഹീറ്റ് പമ്പ് ശരിക്കും നമുക്ക് ഹീറ്റ് പമ്പ് മാറ്റി വരയ്ക്കാം. ഹീറ്റ് പമ്പ് വർക്ക് ചെയ്യുന്നത് ഈ W എന്ന് പറയുന്ന ഒരു എമൗണ്ട് ഓഫ് വർക്കാണ്. ഇവിടെ ആക്ച്വലി ക്വസ്റ്റിൻ്റെ അകത്ത് ഇങ്ങനെ കമ്പൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹീറ്റ് എഞ്ചിനും ഹീറ്റ് പമ്പും ഇവിടെ ഉണ്ട്. ഈ വർക്ക് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ഈ ഹീറ്റ് എഞ്ചിനും ഹീറ്റ് പമ്പും വർക്ക് ചെയ്യണമെങ്കിൽ അവിടുത്തെ നമ്മളിപ്പം ആദ്യത്തെ ഹീറ്റ് എഞ്ചിനും ഹീറ്റ് പമ്പിന്റെ അകത്ത് പറഞ്ഞ പോലെയുള്ള ആ കണ്ടീഷൻസ് അവിടെ വേണം.
എന്തോ ഒന്നാമത് ഒരു T1 എന്ന് പറയുന്ന ഒരു സോഴ്സ്, ഇവിടെ T1 എന്ന് പറയുന്ന ഒരു സോഴ്സ് ഉണ്ട്. അതിൽ നിന്ന് ഒരു Q1 എമൗണ്ട് ഹീറ്റ് എനർജി എടുത്തിട്ടാണ് ഈ ഹീറ്റ് എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. അടുത്തത് ഇവിടെ ഒരു T2 ഒരു നമുക്കിതിനെ വേണമെങ്കിൽ ഒന്നെങ്കിൽ സിങ്ക് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ആക്ച്വലി ഇതിൻ്റെ അകത്ത് പറയുന്നത് ഈ റേഡിയേറ്റേഴ്സ് ഓഫ് ബിൽഡിംഗ് ആ പോർഷനാണ് ഈ T2 എന്ന് പറയുന്നത്. നമ്മളത് അത് കൺസെപ്റ്റ് ആയിട്ട് നമ്മൾ വെച്ചിരിക്കുക. അപ്പൊ അതിലേക്കാണ് നമ്മൾ Q2 എന്ന് പറയുന്ന ഒരു എമൗണ്ട് ഓഫ് എനർജി അതിലേക്കാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഹീറ്റ് പമ്പ് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ഒരു T3 എന്ന് പറയുന്ന ഒരു T3 അറ്റ്മോസ്ഫിയർ ആണ്. T3യിൽ നിന്ന് നമ്മളൊരു എമൗണ്ട് ഓഫ് എനർജി നമ്മൾ ഹീറ്റ് പമ്പ് എടുക്കുന്നുണ്ട്. അതിനെ Q3 എന്ന് വിളിച്ചു, Q3. പിന്നെ ഈ ഹീറ്റ് പമ്പ് വർക്ക് ചെയ്ത് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്. ഹീറ്റ് പമ്പ് വർക്ക് ചെയ്ത് കിട്ടുന്ന ആ എനർജിയെ നമ്മൾ Q4 എന്ന് പറഞ്ഞ് വിളിച്ചു. ഇതാണ് ഈ ക്വസ്റ്റിൻ്റെ അകത്തെ കണ്ടീഷൻ. അതായത് ഒരു ഹീറ്റ് എഞ്ചിൻ യൂസ് ചെയ്ത് ഒരു ഹീറ്റ് പമ്പ് വർക്ക് ചെയ്യുകയാണ്. അപ്പൊ ഇതിൽ നിന്നാണ് നമുക്ക് ഈ രണ്ട് ടൈം കിട്ടേണ്ടത്. ഈ ഹീറ്റ് ട്രാൻസ്ഫർ ടു ദ സർക്കുലേറ്റിംഗ് വാട്ടർ, ഹീറ്റ് ട്രാൻസ്ഫർ ടു ദ ഹീറ്റ് എഞ്ചിൻ. ഹീറ്റ് ട്രാൻസ്ഫർ ടു ദ സർക്കുലേറ്റിംഗ് വാട്ടർ എന്തൊക്കെയാണ് വരുന്നത്? രണ്ട് ടൈംസ് വരും. അതായത് ഈ Q2ഉം Q4ഉം ഈ സർക്കുലേറ്റിംഗ് വാട്ടറിലേക്കാണ് പോകുന്നത്. അതായത് ഹീറ്റ് ട്രാൻസ്ഫർ ടു ദ സർക്കുലേറ്റിംഗ് വാട്ടർ എന്ന് പറയുന്നത് നമുക്ക് ഈ രണ്ട് ഇതിന്റെ അഡീഷൻ ആണ് വരുന്നത്. അതായത് Q2 പ്ലസ് Q4 ആണ് വരുന്നത്. ഹീറ്റ് ട്രാൻസ്ഫർ ടു ദ ഹീറ്റ് എഞ്ചിൻ, ഇതിന്റെ രണ്ടാമത്തെ ടൈം എന്ന് പറയുന്നത് ഹീറ്റ് ട്രാൻസ്ഫർ ടു ദ ഹീറ്റ് എഞ്ചിൻ. അത് ആക്ച്വലി വരുന്നത് ഹീറ്റ് എഞ്ചിനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഹീറ്റ് ആണ് നമുക്ക് വേണ്ടത്. അത് Q1 ആണ്. ഈ Q1 ആണ് നമ്മളിവിടെ എടുക്കുന്നത്, Q1. നമുക്ക് ആക്ച്വലി ഇത് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഇങ്ങനെ എഴുതാം: Q2 പ്ലസ് Q4 ഡിവൈഡ് ബൈ Q1. നമുക്ക് ഇതാണ് ആക്ച്വലി കണ്ടുപിടിക്കുന്നത്. ഇതിപ്പോ ഈ ടൈം നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ Q2 വേണം, Q4 വേണം, Q1 വേണം. അപ്പൊ അതിനകത്ത് നമ്മൾ ഫസ്റ്റ് കൺസിഡർ ചെയ്യുന്നത് ഫോർ HE, അതായത് ഹീറ്റ് എഞ്ചിന്റെ കേസിൽ ഇവിടെ നമുക്ക് എഫിഷ്യൻസി തന്നിട്ടുണ്ട്. എഫിഷ്യൻസി 27% എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഹീറ്റ് എഞ്ചിന്റെ എഫിഷ്യൻസി എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം? 1 - Q2 ഡിവൈഡ് ബൈ Q1 എന്ന് റെപ്രസെന്റ് ചെയ്യാം നമുക്ക്. അതായത് അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എഫിഷ്യൻസി നമ്മൾ ഈ ഇക്വേഷന്റെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഡിവൈഡ് ബൈ 100 ചെയ്യണം. 0.27 കിട്ടും. 0.27. ഇവിടെ നമുക്ക് ഈ ടേംസിനെ സിംപ്ലിഫൈ ചെയ്ത്, അതായത് Q2 ഡിവൈഡ് ബൈ Q1 ഈസ് ഈക്വൽ ടു 1 മൈനസ് 0.27, അത് 0.73 നമുക്ക് കിട്ടും. ഇവിടെ നമ്മൾ ഇൻ ടേംസ് ഓഫ് Q2 ൽ നമുക്ക് എടുക്കാം. Q2 ഈസ് ഈക്വൽ ടു 0.73 Q1. ഇങ്ങനെ നമുക്ക് Q1ന്റെ ടൈമിൽ നമുക്ക് Q2 കിട്ടി. നമുക്ക് ഇവിടെ ആക്ച്വലി കണ്ടുപിടിക്കുന്നത് നമുക്ക് Q2 കണ്ടുപിടിക്കണം, Q4 കണ്ടുപിടിക്കണം, Q1 കണ്ടുപിടിക്കണം. നമ്മളിപ്പോൾ Q1ന്റെ ടൈമിലാണ് ഇത് കണ്ടുപിടിച്ചത്. നമുക്ക് ഇവിടുത്തെ വർക്ക് നോക്കാം. വർക്ക് എന്താണ്? ഹീറ്റ് എഞ്ചിന്റെ കേസിൽ വർക്ക് എന്ന് പറയുന്നത് Q1 മൈനസ് Q2 ആണ് വർക്ക് എന്ന് പറയുന്നത്. നമുക്ക് അതിനെ എങ്ങനെ എഴുതാം? W ഈസ് ഈക്വൽ ടു Q1 മൈനസ് നമുക്ക് Q2 കിട്ടി. Q2 വരെ നമുക്ക് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. 0.73 Q1. W എന്ത് കിട്ടും? W 0.27 Q1 കിട്ടും. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് പോകുന്നത് നമ്മുടെ ഹീറ്റ് പമ്പാണ്. 4 HV. നമ്മൾ HVയുടെ കേസിൽ എടുത്തു കഴിയുമ്പോഴത്തേനും HVയുടെ നമുക്ക് അവിടെ COP നമുക്ക് തന്നിട്ടുണ്ട്. COP ഓഫ് HV. ഇതാണ് കറക്റ്റ് റെപ്രസെന്റേഷൻ. ഇവിടെ എഫിഷ്യൻസിയുടെ റെപ്രസെന്റേഷൻ എന്ന് പറഞ്ഞാൽ എഫിഷ്യൻസി ഓഫ് HE അങ്ങനെയാണ് എടുക്കുന്നത്. ഇവിടെ COP ഓഫ് HP എന്ന് പറയുന്നത് Q4 ഡിവൈഡ് ബൈ W. ഇവിടുത്തെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് Q4 ആണ്. ഇവിടുത്തെ വർക്ക് എന്ന് പറയുന്നത് ഈ W ആണ്. ഈ W നെറ്റ് ആണ്. അപ്പൊ നമുക്ക് ഈക്വൽ ടു 4 എന്ന് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. നമുക്ക് ഇത് Q4 ഈസ് ഈക്വൽ ടു 4W എന്ന് എടുത്തെഴുതാം. നമുക്ക് W കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഹീറ്റ് എഞ്ചിന്റെ കേസിലെ അതേ W തന്നെയാണ് രണ്ടാമത്തെ കേസിലും നമ്മൾ എടുക്കുന്നത്. അത് തന്നെയാണ് ഇങ്ങോട്ട് പോകുന്നത്. ഈ W, അതായത് ഹീറ്റ് എഞ്ചിന്റെ W എടുത്തിട്ടാണ് ഇവിടെ ഈ HP വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ 4W നമുക്ക് ഇൻറ്റു
0.27 Q1 എഴുതാം ഈസ് ഈക്വൽ ടു 1.08 Q1. നമുക്ക് Q1 കിട്ടി. അതായത് ഈ ഇവിടെ നമുക്ക് കിട്ടുന്നത് Q4 ഈസ് ഈക്വൽ ടു 1.08 Q1 എന്നാണ് കിട്ടുന്നത്. നമുക്കപ്പം Q2 കിട്ടി, Q4 കിട്ടി ഇൻ ടേംസ് ഓഫ് Q1. ഇനി നമുക്ക് കിട്ടേണ്ടത് ക്വസ്റ്റ്യൻ കിട്ടേണ്ടത് ഇതാണ് Q2 പ്ലസ് ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് Q2 ഡിവൈഡ് ബൈ Q2 പ്ലസ് Q4 ഡിവൈഡ് ബൈ Q1 ആണ്. നമുക്ക് Q2 കിട്ടി. Q2 എന്തുവാ Q2 0.73 Q1 ആണ്, ഇവിടുന്ന് എടുത്തു. അടുത്തത് പ്ലസ് Q4 എന്തുവാ 1.08 Q1 ഡിവൈഡ് ബൈ Q1. നമുക്ക് മൊത്തത്തില് ഇതിനെ കോമൺ ടേം ആയിട്ട് എടുക്കാം. 0.73 പ്ലസ് 1.08 Q1 ഡിവൈഡ് ബൈ Q1. ഈ രണ്ട് ടേം ക്യാൻസൽ ആയി പോകും. നമുക്ക് ആൻസർ കിട്ടുന്നത് 1.81 ആൻസർ കിട്ടും. അതായത് ഇതാണ് സിംപിളി നമ്മൾ ചെയ്യുകയാണെങ്കിൽ സിംപ്ലിഫൈ ചെയ്ത മെത്തേഡ് ആണ്. നമുക്ക് സിംപ്ലി ഇതിന്റെ ആൻസർ 1.81 കിട്ടും. ഇതാണ് ഈ ക്വസ്റ്റ്യന്റെ ഫൈനൽ ആൻസർ.